ഖണ്ഡം 1. കോലായിന്മേലിരിക്കുന്നു തന്തക്കോരൻ അന്തിക്കുണർന്നെണീറ്റപ്പോൾ മെല്ലെയൊന്നു മുറുക്കുകയാലേ കൊല്ലി വീർത്തു വരുന്നു മേന്മേലേ. ഞെട്ടലാർന്നു ചുളിയുന്നു നെറ്റി പെട്ടെന്നേതോ വിചാരപാദത്താൽ പായ്ച്ചുരുട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ പാതി ജീവിതം താണ്ടിയ വൃദ്ധൻ. പീള കെട്ടിയ കണ്ണും തിരുമ്മി ചാളവിട്ടു വെളിയിലിറങ്ങി നിന്നു നേരമറിയുവാനൽപ്പം മിന്നുന്നില്ലൊരു താരക പോലും. ഉള്ളിലീർപ്പം നിറച്ചലച്ചെത്തി തുള്ളിയിടുന്നു മരുത്തിന്റെ മക്കൾ. കൊച്ചുചോലയോ മീട്ടുന്നു മേൽമേൽ ഉച്ചലൽക്കള കല്ലോല തന്ത്രി. ഊന്നാനുള്ള വടിയുടെ മീതെ കൂന്നു നിന്നു കുരച്ചൊന്നു തുപ്പി കീറി നാറിയ മുണ്ടും പുതച്ച പാടത്തെല്ലാം നടന്നിതു കോരൻ. കേറി മണ്ണട്ട തൻ ചീറ്റലപ്പോൾ കാതിനുള്ളിൽ തിരിയുളി പോലെ. വാർദ്ധകത്താൽ കുനിഞ്ഞ നെൽച്ചാർത്താൽ ചീർത്ത വിസ്തൃതമാം വയൽ നോക്കി നാട്ടപോലെ തറഞ്ഞവൻ നിന്നു നാട്ടുവെട്ടത്തിലെത്രയോ നേരം. തെല്ലകലത്തിരുളും പുതച്ചിട്ടല്ലലില്ലാതുറങ്ങിടും സൗധം. വമ്പുപോലെ സമുന്നതമാമാ തമ്പുരാന്റെ മണിമയ സൗധം. പീനമാമരക്കൂട്ടിലായി മങ്ങിക്കാണാമെങ്കിലും കണ്ടില്ല കോരൻ. മാനത്തോള മലയ്ക്കുകയല്ലോ മാനസത്തിലവന്നഭിമാനം. ആരോ പാടത്തു ചാലുകൾ കീറി ആരോ വിത്തിട്ടു പൊൻപൊടി മണ്ണിൽ. ആരോ നീക്കി കളകളെ കൊയ്യാനാരോ പുന്നെൽ കുലകളെ നാളെ. ഖണ്ഡം 2. കൊയ്ത്തു കാലം പിറന്നിതാ ഗ്രാമം മുത്തണിഞ്ഞു പുലരികൾ തോറും. ക്ഷുത്താൽ പള്ള ചുളുങ്ങിയ നാടിൻ ഹൃത്തിൽ പുത്തനുന്മേഷം വഴിഞ്ഞു. പൊൻപൂലരി പഴുത്തു നിൽക്കുമ്പോൾ തമ്പൂരാന്റെ തിരുമൊഴി പൊങ്ങി. കൊയ്ത്താണിന്നതിനാളുകളെല്ലാം എത്തിച്ചേരണം കേട്ടുവോ കോരൻ. തമ്പൂരാന്റെ പടിപ്പുരചാരി തന്തക്കോരൻ മറുപടി ചൊല്ലി. എത്തി കോളാം വേടോണ്ടവൻ ചാരും ഭിത്തിക്കപ്പോൾ കരയുവാൻ തോന്നി. കാറ്റത്താടി മുറിഞ്ഞ മാവിൻ കൊമ്പേറ്റതിനാൽ കരഞ്ഞതല്ലല്ലി. കൂട്ടുകാരെയും കൂട്ടിപ്പതുക്കെ കൂന്നു നീങ്ങും മനസ്സിനു പിമ്പേ. വേച്ചു വേച്ചു നടക്കുകയായി വേദനാതുന ചേതനൻ കോരൻ. പാടത്തെത്തി കുറച്ചിട നിന്നു ചൂടുവെച്ച വിയത്തിനു താഴെ. പിന്നെ ശീർഷമുയർത്തിപ്പിടിച്ചു മുന്നിലപ്പോൾ തെളിഞ്ഞവൻ കണ്ടു.
കാറോളി പൂണ്ടിളകിത്തുളുമ്പും മാറിൽ കല്ലയും മാലയും ചാർത്തി വേർത്ത നെറ്റിയിലൊട്ടിയ കീറ തോർത്തിനുള്ളിൽ ചിഗുരമൊതുക്കി മധ്യാനാരുണരശ്മികൾ കൊയ്തും മധ്യേ ഭാവന വെണ്ണിലാവുണ്ടും കൂന്നു നിൽപ്പൂ ചെറുമികൾ ആട്ടം കാൺമോ കഷ്ടം കഥയറിയാതെ കറ്റ കൊണ്ടു നിറഞ്ഞ വരമ്പിൻ അറ്റത്തല്ലയോ തമ്പുരാൻ നിൽപ്പൂ കോരന്നപ്പോൾ കരളിലെമ്പാടും നീറി നീറിപ്പുകഞ്ഞു പോയി ദുഃഖം ആരോ പാടത്തു ചാലുകൾ കീറി ആരോ വിത്തിട്ടു പൊൻപൊടി മണ്ണിൽ ആരോ നീക്കി കളകളെ കൊയ്യാൻ ആരീ പുന്നെൽ കുലകളെ പക്ഷേ. ഖണ്ഡം 3. ചുട്ടു ചുട്ടു വരണ്ടു കിടപ്പു കട്ടമണ്ണാ നിലങ്ങളിലാകെ മാനത്തിന്റെ മനോഹര സ്നേഹം മാരിത്തുള്ളി ആ മണ്ണിൽ പതിപ്പൂ അന്നും കോരനിരിപ്പുറയ്ക്കാതെ കന്നിനെയും തെളിച്ചു നടന്നു കട്ടമണ്ണിൽ കരി പിടിച്ചുന്താൻ കട്ടമണ്ണിനെ പഞ്ചാരയാക്കാൻ പുത്തൻ മണ്ണിൽ കുരുത്ത സുഗന്ധം മത്തിയറ്റിയ കർഷക ഹൃത്തിൽ ഓരോ കൊല്ലവും കോരനാപ്പാടം കാരിരുമ്പിനെലിമ്പിനാൽ കീറി ഓരോ കൊല്ലവും കോരനാ മണ്ണിൽ ചോരത്തുള്ളികൾ വാരി വിതച്ചു ഓരോ കൊല്ലവും കോരനാ നെല്ലിൻ രോഗാണുക്കൾ പറിച്ചു കളഞ്ഞു ഓരോ കൊല്ലവും കോരനാ നെല്ലിൻ ചോരന്മാരെ പിടിച്ചു ഹനിച്ചു കോരൻ കാത്തു പഴുത്ത നെൽപ്പാടം ഓരോ കൊല്ലവും രാപ്പകലെന്നേ തമ്പുരാന്റെ തിരുമൊഴി കേൾക്കേ കൊയ്യമെന്നൊരു സമ്മതം മൂളാൻ അപ്പോഴൊക്കെയും ചോദ്യമൊന്നുള്ളിൽ ഉൽപ്പതിച്ചിടാറില്ലയോ പക്ഷേ ആരോ പാടത്തു ചാലുകൾ കീറി ആരോ വിത്തിട്ടു പൊൻപൊടി മണ്ണിൽ ആരോ നീക്കി കളകളെ കൊയ്യാനാരോ പുന്നൽ കുലകളെ നാളെ. ഖണ്ഡം 4. യുദ്ധം കത്തിയടങ്ങിയ കാലം മുത്തിൽ മുങ്ങുന്നു മർത്യർ തൻ ഗോളം കയ്യിൽ കൊട്ടയും കുപ്പിയുമേന്തി കച്ചത്തുമ്പിലരിക്കാശു കെട്ടി പീഡികയിലേക്കായവനോരോ ചൂടും വെച്ചു വടിയുടെ പിമ്പെ പീഡികയ്ക്കടുത്തെത്തവേ നിന്നു നീടാർന്നൊന്നു ഞെളിഞ്ഞു വീർപ്പിട്ടു മുന്നിലപ്പോൾ തെളിഞ്ഞു മിന്നുന്നു മുന്നീറക്കോടി മാലകളെങ്ങും അസ്തസൂര്യനവക്കലിവോടെ രക്തപുഷ്പങ്ങളർച്ചന ചെയ്വൂ നാളെ കാലത്ത അവൻ ചെവി കൊണ്ടു നാടീതാകെ സ്വതന്ത്രമായി തീരും എന്നു വച്ചാൽ ഒരുത്തൻ പറഞ്ഞു പിന്നെ ഞമ്മക്കു മുണ്ടുടുക്കാലോ പിന്നെ വച്ചാൽ ഒരുത്തൻ പറഞ്ഞു പിന്നെ ഞമ്മക്കു പട്ടിണി വേണ്ട കോരന്നപ്പോൾ വിടർന്നു പോയുള്ളം ദൂരെ ദൂരെ പറന്നു പോയി സ്വപ്നം കാളവണ്ടിയും സൈക്കിളും കാറും ഓളം തല്ലും കഥയറിയാതെ
തീരമില്ലാത്ത ജീവിത ദുഃഖ പാരാവാരപ്പരപ്പിലൂടല്ലിൽ പോകെ കൂരിരുൾ കട്ടയിൽ ദീപ്തി രേഖ ദൂരത്തു കണ്ടുപോയെങ്കിൽ ക്ഷീണിതാംഗനാം നാവികനുണ്ടാം ആനന്ദത്തിന്റെ വിസ്മൃതിയോടെ നിന്നു കോരനൊരു പടി നേരം കണ്ണീലൂറും കുളിർക്കണത്തോടെ. അന്നന്തിക്കവൻ ചാളയിലെത്തി പെണ്ണീനെയും വിളിച്ചു വരുത്തി. കോലായിന്മേലിരുന്നു തൻ കുഞ്ഞാം നീലി പെണ്ണിനൊരുമ്മ കൊടുത്തു. നാളെ തൊട്ടിനി ഞമ്മക്കും തിന്നാം മോളെ ഞമ്മടെ സർക്കാരു വന്നു. തിണ്ണയിന്മേൽ തകര വിളക്കിൻ മണ്ണെണ്ണ പുക ചുറ്റിയ നാളം ആശ പോലെ മുനിഞ്ഞിളകുമ്പോൾ മീശയ്ക്കുള്ളിലൊരു സ്മിതം മിന്നി. തൻ വിയർപ്പാൽ പശമ പിടിച്ച മണ്ണാ കണ്ണിൽ പരന്നു കിടപ്പു. മാനത്തോളമുയർന്നതാ നിൽപ്പു മാനസത്തിലവന്നഭിമാനം. താനീ പാടത്തു ചാലുകൾ കീറും താനേ വിത്തിടും പൊൻപൊടി മണ്ണിൽ. താനേ നീക്കും കളകളെ കൊയ്യും താനേ പുന്നെൽ കുലകളും നാളെ. ഖണ്ഡം 5. മാവിൻ കൊമ്പുകളീ മലനാട്ടിൽ പൂവിട്ടാടി കുണുങ്ങി നിൽക്കുമ്പോൾ തേനിൻ മാദക മാധുരി പൂരം തേവിത്തുമണം പാഞ്ഞലയുമ്പോൾ മാരിവില്ലൊളി പൂമ്പാറ്റകൾ കാവേരി മോന്തിത്തല കറങ്ങുമ്പോൾ ലോലലോലമാം ചെന്തളീരുണ്ടു നീലപ്പൂങ്കുയിൽ പാട്ടുപാടുമ്പോൾ എന്തമോഘ വസന്തമാണയ്യാ ചിന്തയ്ക്കാകെ ലഹരി പിടിപ്പൂ. കേരളത്തിൽ കൃഷിനിലം പക്ഷേ നീരുവറ്റി വരണ്ടു കിടപ്പൂ. പുഞ്ചനെല്ലിനു തേവിത്തളർന്നു നെഞ്ചൊടിഞ്ഞതാ കർഷകൻ നിൽപ്പൂ. തേക്കിനാവേശമേകിടും പാട്ടിൽ തേനൻ തൻ രുചിരാപദാനത്തിൽ മുങ്ങാറില്ലവനീയാണ്ടിൽ എന്തേ തങ്ങി ചങ്കിലധീര സംഗീതം. വറ്റിപ്പോകാതിരിക്കുമോ കണ്ഠം കത്തിടും ജഠരാഗ്നിതൻ ചൂടിൽ. കമ്പം തിന്നു വയറുന്തി വിങ്ങി കട്ടച്ചോര പോക്കായി തല തല്ലി. ചൂലുപോലെ പരോശമായി തീർന്ന നീലി നീണ്ടു കിടന്നിടും പായിൽ ചെമ്മൺ കൂരച്ചുമരിനെ ചാരി തന്മകൾ തൻ മുഖാകൃതി നോക്കി. ചുട്ടുനീറും കരളോടുകൂടി ചുമ്മാ കുത്തിയിരിക്കയാം കോരൻ. കോലായിൽ താൻ കുറച്ചടി ദൂരെ നീലിപ്പെണ്ണിനെ പെറ്റ മാതാവും ഉച്ചസൂര്യനിറയത്തുതിർക്കും സ്വച്ഛനാണയത്തുട്ടുകളെന്നെ ഒറ്റക്കാശില്ലവരുടെ കയ്യിൽ കുട്ടിക്കൽപ്പം മരുന്നു മേടിക്കാൻ. അച്ചോ വജ്ജനിക്കെന്തു ഞാൻ വേണ്ടി കൊച്ചുറക്കെ നിലവിളിക്കുന്നു. ദീനദീനം ചിലയ്ക്കുകയത്രേ വേലിക്കെട്ടിൽ നിന്നുച്ചക്കിളികൾ. മാത്രതോറുമാ ദമ്പതിമാർ തൻ നേത്രയുഗ്മമടുത്തടുത്തെത്തി
തമ്മിൽ കെട്ടിപ്പിടിച്ചു നിശബ്ദം വിമ്മി കൺകളൊരു പടി നേരം. പൊള്ളിക്കുന്ന വിഷാദങ്ങൾ 4 തുള്ളിയായി കൊഴിഞ്ഞുപോയി മണ്ണിൽ. കോരൻ മൂകനിറങ്ങി നടന്നു കാലുപോകും വഴികളിലൂടെ. പ്രേതം ചാവുകയിലുണ്ടാകുമുഗ്രപ്രേതത്തിൻ്റെ നിഴലിനു പിമ്പേ. വേദനകളിരമ്പുകയാണാ ചേതനയിൽ കടുന്നലിൻ കൂട്ടിൽ. നാളെ കാലത്തവൻ ചെവി കൊള്ളൂ, നാടിതാകെ സ്വതന്ത്രമായി തീരും. ചക്രവാള പരപ്പിലാനാദ മുഗ്രം പ്രതിധ്വനി കൊള്ളൂ. നാടിതാകെ സ്വതന്ത്രമായി തീർന്നു. നാട്ടുകാരുടെ സർക്കാരു വന്നു. ജോലി ചെയ്തു നടുവൊടിഞ്ഞാലും കൂലി കിട്ടാത്ത കാലവും വന്നു. നാടിതാകെ സ്വതന്ത്രമായി തീർന്നു. നാട്ടുകാരുടെ സർക്കാരു വന്നു. വെള്ളക്കാരന്റെ 10 ഉൺസിപ്പോൾ തൊള്ളനാറിടു മാറവുൺസായി. നാടിതാകെ സ്വതന്ത്രമായി തീർന്നു. നാട്ടുകാരുടെ സർക്കാരു വന്നു. നാറി പഴുത്തു കിടക്കൂ മാറവുൺസരി കിട്ടണമെങ്കിൽ. കമ്പം തിന്നു വയറുന്തി വിങ്ങി കട്ടച്ചോര പോയി ചാവണം മർത്യൻ. വേദനകളിരമ്പുകയാണാ ചേതനയിൽ കടുന്നലിൻ കൂട്ടിൽ. ദേഹമാകെ വിയർത്തൊലിക്കുമ്പോൾ, ദാഹം നാവിൽ കൊളുത്തമർത്തുമ്പോൾ, കൂന്ന കുള്ളൻ നിഴലിൻ തലയ്ക്കലൂന്നിയൂന്നി ചവിട്ടിനാൻ കോരൻ. അങ്ങാടിക്കടുത്തെത്തിയ നേരമമ്പരന്നവൻ നിൽക്കുകയായി. 50ഓളം ജനമിതാ പൊന്നു തമ്പുരാന്റെ ചുഴലയും നിൽപ്പൂ. വാച്ചും മൂക്കു കണ്ണാടിയുമായി വാഴ്ത്തിടുന്നിതൊരു മഹാകേമൻ. സർക്കാരിന്റെ കരുണയെപ്പറ്റി, സ്വർഗത്തിന്റെ മഹിമയെപ്പറ്റി മന്ദഹാസ സമന്യുതനെന്ന മന്ത്രി പുങ്കവൻ വാമൊഴി തൂകി. നെല്ലിനേക്കാളനേകമിരട്ടി നല്ലതാണീ അമൂല്യമാം കമ്പം. കോരന്നപ്പോൾ കവിളുകൾ കോടി ചോരച്ചാലിൽ തരിപ്പുളവായി. കൊമ്പൻ മീശ തലോടിനാൻ മന്ത്രി, കമ്പം തിന്നാൽ തടിച്ചുപോം നിങ്ങൾ. ലോലനീലാബ്ജു കുഡ്മളം പോല ലോകദാസന്റെ കൈകളും കൂമ്പി. 8 ദിക്കും നടുങ്ങുമാറുള്ളിൽ പൊട്ടി ചിരിച്ചുപോയി കോരൻ. മുന്നിറക്കൊടി ചൂടിച്ചു നിർത്തി പൊന്നു തമ്പുരാനോടിക്കും കാറിൽ. കേറി കാറ്റിൽ പറക്കുകയായി കേരളീയ ജനകീയ മന്ത്രി. പിന്നിലുള്ള ജനത്തിനു നേരെ മണ്ണെറിഞ്ഞു മറഞ്ഞിതാ വണ്ടി. വിണ്ണിൻ നേരിട്ടു കോരനയച്ച കണ്ണിൽ ചോരച്ച ചോദ്യം പുകഞ്ഞു. ആരോ പാടത്തു ചാലുകൾ കീറി, ആരോ വിത്തിട്ടു പൊൻപൊടി മണ്ണിൽ, ആരോ നീക്കി കളകളെ ഉൺമാനാരോ പുന്നെൽ കുലകളെ നാളെ. ഖണ്ഡം 6. മധ്യാഹ്നത്തിൻ നെരിപ്പോടു വിണ്ണിൽ കത്തിക്കാളുന്ന മേടമാസത്തിൽ പാരുണങ്ങി പഴുത്തു കിടക്കെ
പാരാവാരം പുരിഞ്ഞു പിടക്കെ പച്ചവൃക്ഷപ്പടർപ്പിന്നിടയിൽ കൊച്ചുകാറ്റും സുവിശ്രമം കൊള്ളുകേ. ചോലക്കുന്നിന്മേൽ പാതി കൺപൂട്ടി കാലിവർഗം മയങ്ങിക്കിടക്കെ നോക്കൂ പാറിടുന്നില്ലൊരു നീലക്കാക്ക പോലും പതറുന്നു നോട്ടം. പാഞ്ഞിടുന്ന വിനാഴിക പോലും പാവം തോന്നും ഹരിക്കുകയത്രേ. മൂകമായി തളർന്നുറങ്ങിടും ലോകത്തിൻ്റെ ചെവികളിലപ്പോൾ ഏതോ ഗംഭീര ശബ്ദം പരന്നു ചേതനയെ പിടിച്ചു കുലുക്കി. ഭീമമക്കൊടും കാറ്റടിയേൽക്കെ ഗ്രാമമാകെ പിടഞ്ഞെഴുന്നേറ്റു. തമ്പുരാന്റെ മണിമയ സൗധം അമ്പരന്നു മിഴിച്ചു നിൽപ്പായി. ഏറെ വർഷമായി ചേറാണ്ടുപൂട്ടി ചോറുണ്ണാതെ കരഞ്ഞിടും വംശം കമ്പം തിന്നു വയറുന്തി വിങ്ങി കട്ടച്ചോര പോയി കൂനിയ വംശം. കോരന്മാരുടെ വംശമീ നാട്ടിൽ ഭൂരിപക്ഷമാം കർഷക വംശം. തമ്പുരാന്റെ ഗൃഹാങ്കണത്തിങ്കൽ വമ്പട പോൽ പരക്കുകയായി. നഷ്ടപ്പെട്ടിടാനെന്തവർക്കുള്ളൂ കിട്ടാനാവട്ടെ ഗോളമൊന്നാകെ. മെയ്യിലാകെ ചുടുവേർപ്പു ചിന്നി തീയു തോൽക്കും വെയിലിനു കീഴിൽ നിന്നു നിഷ്കിഞ്ചനരവർ കണ്ണു മഞ്ഞളിക്കെ തല പൊളിയുമ്പോൾ വെണ്ണക്കല്ലു വിരിച്ച കോലായിൽ മണ്ണു പറ്റിയ കാലാൽ ചവിട്ടി തന്തക്കോരൻ വിളിച്ചു പറഞ്ഞു, തമ്പുരാനെ തുറക്കണം വാതിൽ. ആ വിളിയിലാ ഗംഭീര സൗധം ആടിപ്പോയെന്ന തോന്നലുണ്ടായോ. ഞെട്ടലാർന്നുച്ഛ്വസിക്കുവാൻ പേടിച്ചെട്ടുദിക്കും ചെവിടോർത്തു നിൽക്കെ പാതിമൊട്ടാം പതിറ്റടിപ്പൂക്കൾ ഭീതി മൂലം വിരിയാൻ മടിക്കെ തമ്പുരാന്റെ ചവിട്ടടി ശബ്ദം വെമ്പിദൂരാൽ കിതച്ചു വന്നെത്തി. മാത്ര കൊണ്ട കതകും തുറന്നു നേത്രഹാരം ഗൃഹേശനെ പുൽകി. വാച്ചു നോക്കി തിരിഞ്ഞു ചോദിച്ചു, വാക്കോരോന്നു മളക്കുമാധിമാൻ. നേരമില്ലിന്നിവരെയും കൂട്ടി കോരനെന്തിനെ പോന്നതീ വെയിലിൽ. തമ്പുരാന്റെ തെളിനയനത്തിൽ ചെമ്പകപ്പൂവിതളുതിർന്നാടി. താക്കോൽ കൂട്ടം കുലുക്കിച്ചിരിച്ചു താഴ്വരയിൽ അശാന്ത ഗംഭീരൻ. വർത്തമാനം പറയും പിണം പോലുത്തരക്ഷണമോദിനാൻ കോരൻ. തമ്പുരാനെ കരയുകയാണേ കമ്പം തിന്നിട്ടടിയന്റെ നീലി. ചോര പോക്കാണവൾ കരി വേണ്ടേ ചോറുവെച്ചു കൊടുക്കണമെങ്കിൽ. ഉള്ളുനീറിക്കരയും പെണ്ണച്ചോ തുള്ളിക്കഞ്ഞീന്റെ തൊള്ളേലൊയിച്ചേ. കോരനല്ലി ചെറുമക്കളാകെ പ്രാരാബ്ധത്തിലാണിങ്ങനെ തന്നെ. എന്തു വന്നാലും തമ്പുരാനല്ലാതെങ്ങൾക്കാരുള്ളൂ സങ്കടം കേൾക്കാൻ. തമ്പുരാനെ കരിക്കാടിയൽപ്പം തന്നയക്കണേ തോറ്റവരാണേ.
ബുദ്ധിമുട്ടിക്കൽ അന്തിക്കു മുമ്പേ ചത്തുപോകൂ മടിയന്റെ നീലി. ചത്തുകൊള്ളട്ടെ തമ്പുരാൻ ചൊല്ലി, ചത്താൽ കോരന്നതാശ്വാസമല്ലേ. തോളിലിട്ട ഖദറിനാലപ്പോൾ തോർത്താൻ തോന്നിയ ശ്രീമാനു നെറ്റി. ഞെട്ടി കോരനിടിവാളു വീണു കത്തിടുന്ന കുടപ്പന പോലെ, ഹൃത്തിലീരവം മാറ്റൊലി കൊണ്ടു ചത്താൽ കോരന്നതാശ്വാസമല്ലേ. ഉള്ളുനീറി പെണ്ണോതുന്നുണ്ടമ്മോ തൊള്ളിക്കഞ്ഞീന്റെ തൊള്ളേലൊയിച്ച്. ഞെട്ടി കോരനിടിവാൾ തലകളൊട്ടുനേരം പുളഞ്ഞിതാ കണ്ണിൽ. സാവധാനമുയരുമാ നേത്രം സാരഗർഭമായി തമ്പുരാൻ കണ്ടു. അദ്ദേഹത്തിൻ ചൊടികളിലൂടെ എത്തി നോക്കി ചെറുചിരി മെല്ലെ. വെക്കൂ തമ്പുരാൻ താക്കോലവിടെ, ഗർജിച്ചിടിനാൻ കോരനുറക്കെ. നീറി നിൽക്കുമാ കർഷകരോടായി സ്മേരം ചൊല്ലിനാൻ തമ്പുരാനേവം. താക്കോലൊക്കെ തരാം ഇന്നു, പക്ഷേ ചാക്കിന് 50 റുപ്പിക വേണ്ടേ. വെക്കാനല്ലേ പറഞ്ഞതാ താക്കോൽ. ഗർജിച്ച രാജ്ജനങ്ങളൊട്ടാകെ കോടി കോടി മനുഷ്യർ തൻ ചിത്തം കൂടിച്ചേർന്നിട്ടിടുകിയതത്രേ. 100 യുഗത്തിനു മുമ്പാ ധീരനാദം ചിറകു വെക്കാതെ മന്നിതാകെ നടുങ്ങിടും മട്ടിൽ ഇന്നതിന്നു പറക്കുവാൻ തോന്നി. മന്നിതാകെ കുലുങ്ങവേ പാറാനിന്നതിന്നു ചിറകുമുണ്ടായി. ആയതിന്റെ ചിറകടി മണ്ണിൻ മായി കത്തം തരിപ്പണമാക്കി. മായമില്ലീ യുഗത്തിന്റെ മുമ്പിൽ മായുമേതോ വിധിയുമീ മണ്ണിൽ. മായമില്ലീ യുഗത്തിന്റെ മുമ്പിൽ മായുമേതു വിധിയുമീ മണ്ണിൽ. ഖണ്ഡം 7. വെക്കൂ തമ്പുരാൻ താക്കോലവിടെ, വെക്കാനല്ലേ പറഞ്ഞതു കോരൻ. സ്തബ്ധമായി കുമാരിയെ ചൂഴു മബ്ധിവീജി പരമ്പരയാകെ. ഹാ കുലുങ്ങി വിറയ്ക്കുകയായി ഗോകർണത്തെ മണൽത്തരി പോലും. താക്കോൽ കൂട്ടം കൊടുത്തകന്നെല്ലാം നോക്കി നിൽക്കേ ഗൃഹാധിപനേകൻ. പൂട്ടഖീലം തുറന്നറയ്ക്കുള്ളിൽ പൂപ്പുകേറിക്കിടന്നിടും ധാന്യം. ഒപ്പമാക്കി പകുത്തിടും കോരനുൽപ്പതിക്കയാണോർമ്മകളുള്ളിൽ. താനീ പാടത്തു ചാലുകൾ കീറി താനേ വിത്തിട്ടു പൊൻപൊടി മണ്ണിൽ. താനേ നീക്കി കളകളും, പക്ഷേ താനല്ലിന്നുമിതിന്നുടമസ്ഥൻ. 110 മല്ലുള്ളതാ നാടൻ കുന്നിന്മീതെ മണ്ണേരിയിന്നാളിൽ. കൊള്ളിക്കമ്പു നടാവുന്ന മട്ടിലെല്ലാം തമ്മിലൊരുമ്മിക്കിടപ്പൂ. കോരൻ കൂന്നു വടികുത്തി നിൽപ്പാണേരിയൊന്നിൻ തലയ്ക്കലുൽഭ്രാന്തൻ. തോളിൽ കൊട്ടയും കൈക്കോട്ടുമായി കാളിചാരത്തിരിക്കയും ചെയ്വൂ. നോക്കി നിന്നിതാ ചക്രവാളത്തിൽ പോക്കുവെയിലും പൊഴിച്ചുകൊണ്ടർക്കൻ. ചോരക്കട്ടയായി തീർന്നിതാ വെയിലിൽ കോരൻ അക്ഷിയിലൂറിടുമശ്രു. നീളം വെച്ചു പുണരുകയായി
കാളിതൻ നിഴലേരിയെ ഗാഠം അത്ര ദീനമാരംഗമോർത്തിട്ടർക്കന്യാസം കറക്കുകയായി. ഏരിയിൽ തുറു കണ്ണുകൾ നട്ടു കോരൻമുഖം അതിനകം നീലി ഉള്ളു നീറിക്കരയുന്നുണ്ടച്ചോ തൊള്ളിക്കഞ്ഞീന്റെ തൊള്ളേലൊയിച്ചേ. കോരൻ ദുഃഖസ്മൃതികളിൽ മുങ്ങി കൂരിരുളിൽ കുനിഞ്ഞു നിൽക്കുമ്പോൾ തോളിൽ കൊട്ടയും കൈക്കോട്ടുമായി കാളി മണ്ണിലമർന്നിരിക്കുമ്പോൾ അങ്ങകലെ കുടിലുകളെല്ലാം അഗ്നിജ്വാലാപരിതമായി കണ്ടു. പാഞ്ഞു കോരനാ ദിക്കിലേക്കൊപ്പം പാഞ്ഞു കാളിയുമാതികളോടെ ഓടി ഓടി കിതച്ചവരെത്തി മാടം നിൽക്കും പറമ്പിലന്നേരം ആളിക്കത്തിയടങ്ങുകയാണാ ചാളയെല്ലാം ഇതെങ്ങനെ പറ്റി. ചുറ്റുപാടും പരന്നതാ നിൽപ്പൂ തുറ്റുതുറ്റായി കാക്കി ഭൂതങ്ങൾ. കാറിൻചാരെ സിഗരറ്റു കത്തിച്ചോരോന്നോദിച്ചിരിച്ചതാ നിൽപ്പൂ. സമ്പത്തിന്റെ ഖദറുടുപ്പോലും തമ്പുരാന്മാരൊരഞ്ചു പത്താളും. ഉഗ്രമാം കൊടുങ്കാറ്റടിയോടൊത്തുച്ചം തോക്കുകളട്ടഹസിച്ചു. വായുമണ്ഡലം ധൂമാവൃതമായി പോയി പാടില്ല വീർപ്പിടാൻ പോലും. ഓരോ വല്ലാത്ത രോദനം കേൾക്കായി ഓരോ വട്ടവും തോക്കലറുമ്പോൾ ആരാരെല്ലാം വെടിയേറ്റു വീണു, ആരാരെല്ലാം മരിച്ചു പോയാവോ. നാടി കത്തിത്തിളയ്ക്കവേ കോരനോടി മുന്നോട്ടൊരുന്മാദവിഷ്ടൻ. കേവലമൊരു കർഷകനല്ല കേരളത്തിലെ കർഷകനിപ്പോൾ. മണ്ണിനുള്ള ദുരന്തശാപങ്ങൾ വെണ്ണീറാക്കുവാനെത്തിയ കൽക്കി മണ്ണിലേതോ മഹത്വം കതിർക്കും പിണ്ണു തീർക്കും മഹോദ്യമ ശില്പി. കട്ടകുത്തിത്തിളങ്ങിയ നേത്രം അട്ടഹാസം പൊഴിച്ചിതാ തൊണ്ട. മാറിപ്പോകടാ നിങ്ങളെല്ലാരും. കേറി കോരനാ തോക്കിനു നേരെ ചോര കൊണ്ടു പടുകളിയായി കാണായപ്പോൾ അവിടമൊട്ടാകെ. കാളിക്കോവിലിൽ ഉത്സവ നാളിൽ കോഴി വെട്ടി നിരത്തിയ പോലെ വീണടിഞ്ഞ ശവങ്ങളാ പായും പാദങ്ങൾക്കു തുടുനിണം ചാർത്തി. ഉഗ്രമാം കൊടുങ്കാറ്റടിയെ പോലുച്ചം തോക്കുകളട്ടഹസിച്ചു. ചീറിയെത്തുമോരുണ്ടയേറ്റപ്പോൾ കോരനും നിലം പൊത്തുകയായി. രക്തം പൊട്ടിയൊഴുകിയാമിയിൽ മുക്തി പുഞ്ചിരി തൂകിയ ചുണ്ടിൽ. അഷ്ടദിക്കുകൾ കാനിമീഷത്തിൽ സ്പഷ്ടമെന്തോ കിടീലമുണ്ടായി. സഹ്യപർവ്വതത്തുമ്പുകളെല്ലാം സത്യം പൊട്ടിപ്പൊടി പൊടിയായി. മത്തടിക്കൂ മറവിക്കടലും ചിത്തസ്പന്ദം നിലച്ച പോൽ നിന്നു. നാം ഇരിക്കുമീ ഗോളകത്തിന്റെ നാടി പോലും തരിപ്പണമായി. അക്ഷയപ്രഭാ പുഞ്ചങ്ങളാമാ നക്ഷത്രങ്ങളും കെട്ടുപോയെന്നു. ഖണ്ഡം 8. മൂകമാമാ ശവപ്പറമ്പിന്റെ
മൂലയൊന്നിലൊരു മരക്കൊമ്പിൽ തന്മണിക്കുഞ്ഞിനായൊരു നീടം നിർമ്മിക്കുന്ന മരം കൊത്തി മാത്രം കൊക്കുപൊക്കി തരിമ്പിട നിന്നു കൊത്തു വീണ്ടും തുടരുവാൻ വേണ്ടി.